രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഓം നമോ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 9 ഗ്രന്ഥത്തിലെ 9ാമത്തെ അധ്യായം ഭീഷ്മദേവന്റെ 20ാമത്തെ ശ്ലോകം തൊട്ടാണ് നമുക്കിന്ന് എടുക്കാനുള്ളത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്നലെ നമ്മൾ എന്തൊക്കെയാ കണ്ടത്? ഇന്നലെ 2-3 ശ്ലോകം നമ്മൾ എടുത്തു അല്ലെ? ഇന്നലെ തൊട്ടെടുത്ത 18 തൊട്ടാണോ? 18 തൊട്ട് മാതാജി. 18ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത് ഇന്നലെ? ശ്രീകൃഷ്ണ ഭഗവാൻ, ഈ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ഭാവനാതീതമായ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനല്ലാതെ വേറെ ആരും അല്ല എന്നുള്ളത് യുധിഷ്ഠിരന്റെ അടുത്ത് ഭീഷ്മാചാര്യർ പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ. പിന്നെ ആദിനാരായണനും പരമാസ്വാദകനും എല്ലാം ആര് തന്നെയാണ്? അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന്റെ സൃഷ്ടി കൊണ്ട് നമ്മളെ വിഭ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ വൃഷ്ണികുലത്തില് ഒരു സാധാരണ നമ്മളെ പോലെ ഒരു സാധാരണ മനുഷ്യനായിട്ട് അദ്ദേഹം ചരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് 18ാമത്തില് കണ്ടു. 19ാമത്തില് പിന്നെ അതില് വേറൊരു പോയിന്റ് പറഞ്ഞ ഭഗവാന്റെ 2 ശക്തികളെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അന്തരംഗ ശക്തിയെ കുറിച്ചും ബഹിരംഗ ശക്തിയെ കുറിച്ചും. 3ാമത്തെ ശക്തി തടസ്സ ശക്തിയെ കുറിച്ചും പറഞ്ഞു. അപ്പൊ പിന്നെ ദേവർഷി നാരദൻ ഭാഗവത അവതാരമായ കപിലവൻ എന്നിവരെയെല്ലാം അതീവ രഹസ്യമായി ഭഗവത് മഹാത്മ്യങ്ങൾ നേരിട്ടറിയുന്നവരാണ്. പിന്നെ 12 മഹാജനങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ടായിരുന്നു. 12 മഹാജനങ്ങൾ ആരൊക്കെയാണെന്ന് കൂടി പറയുന്നുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ എടുത്തില്ലേ 12 മഹാജനങ്ങൾ? ഇന്നലെ വന്നില്ലേ? പ്രത്യക്ഷ പരമ ദിവ്യോത്തമ പുരുഷനാണ്. ദിവ്യോത്തമ പുരുഷൻ മഹാദേവൻ, പ്രത്യക്ഷ പരമ ദിവ്യോത്തമ പുരുഷൻ. കുമാരന്മാര്, കപിലദേവൻ, ഹരയോഗികള്, ആരൊക്കെയാണ് 12 മഹാജനങ്ങള്? ബ്രഹ്മാവ്, മഹാദേവൻ, ശിവൻ, കുമാരന്മാര്, കപിലൻ, 4 കുമാരന്മാര്, പ്രഹ്ലാദൻ, ഭീമൻ, മഹാരാജാവ്, മഹാബലി, ചക്രവർത്തി, യമധർമ്മൻ. ഇവരൊക്കെ 12 മഹാജനങ്ങൾ. അതിൽ 3 പേരുടെ പേര് മാത്രം എടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവരെല്ലാവരും എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് തത്വത്തില് മനസ്സിലാക്കിയവരാണ് എന്നാണ് നമ്മളോട് പറഞ്ഞത് അല്ലെ. 19ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. 20 അല്ലേ എടുക്കുന്നത്?
അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 20. യം മന്യസേ മാതുലേയം പ്രിയം മിത്രം സുഹൃത്തമം അകരോ സചിവം ദൂതം സൗഹൃദാത് അഥ സാരഥീം. യം മന്യസേ മാതുലേയം പ്രിയം മിത്രം സുഹൃത്തമം അകരോ സചിവം ദൂതം സൗഹൃദാത് അഥ സാരഥീം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. യം ആ വ്യക്തി, മന്യസേ താങ്കൾ വിചാരിക്കുന്നു, മാതുലേയം ശ്വസേയൻ, പ്രിയം വളരെ പ്രിയപ്പെട്ട, മിത്രം സുഹൃത്തമം ഉത്സുകനായ അഭ്യുതകാംക്ഷി, അകരോ നിറവേറ്റി, സച്ചിവം ഉപദേഷ്ടാവ്, ദൂതൻ സൗഹൃദത്താൽ, അഥ അനന്തരം, സാരഥി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹേ രാജാവേ, ഏതൊരു വ്യക്തിയെയാണോ അറിവില്ലായ്മ നിമിത്തം മാത്രം മാതുലപുത്രനെന്നും ഉറ്റ സുഹൃത്തെന്നും അഭ്യുതകാംക്ഷി എന്നും ഉപദേഷ്ടാവെന്നും ദൂതനെന്നും ഹിതകാരി എന്നും ഒക്കെ അങ്ങ് കരുതി പോന്നത്, അദ്ദേഹം തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണൻ. അപ്പോ രാജാവിനോട്, അതായത് യുധിഷ്ഠിര മഹാരാജാവിനോട് ആരാണ് പറയുന്നത്? ഭീഷ്മാചാര്യർ പറയാണ് അല്ലെ. ഭീഷ്മദേവൻ പറയുന്നതാണ്, ഏതൊരു വ്യക്തിയെയാണോ നമ്മൾ അറിവില്ലായ്മ നിമിത്തം മാതുലപുത്രൻ എന്നും സുഹൃത്തെന്നും അഭ്യുതകാംക്ഷി എന്നും ഉപദേഷ്ടാവെന്നും ദൂതനെന്നും ഹിതകാരിയും എന്നൊക്കെ കരുതി പോരുന്നത്, അദ്ദേഹം തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നിവിടെ ആര് പറഞ്ഞു? യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്ത് ഭീഷ്മാചാര്യര് പറയാണ്. പാണ്ഡവരുടെ മാതുലപുത്രനായും ഭ്രാതാവായും മിത്രമായും അഭ്യുതകാംക്ഷിയായും ഉപദേഷ്ടാവായും ദൂതനായും ഹിതകാരിയുമായും ഒക്കെ വർത്തിക്കുന്നുവെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്. തന്റെ അഹൈതുകമായ കൃപയാലും ശുദ്ധഭക്തരോടുള്ള പ്രീതിയാലും അദ്ദേഹം എല്ലാവിധ സേവനങ്ങളും ചെയ്യുന്നു. എന്നാൽ പരമപുരുഷൻ എന്ന അദ്ദേഹത്തിന്റെ പദവിക്ക് മാറ്റം വന്നു എന്ന് അതിനർത്ഥമില്ല. അദ്ദേഹത്തെ ഒരു സാധാരണ വ്യക്തി എന്ന് ധരിക്കുന്നത് ഘോരമായ അജ്ഞതയാണ്. ഇവിടെ പാണ്ഡവരുടെ മാതുലപുത്രനായിട്ടും, പാണ്ഡവരുടെ എങ്ങനെയാണ് പറഞ്ഞത്, ഇവര് തമ്മിലുള്ള ബന്ധമുണ്ട് അല്ലെ, അച്ഛന്റെ സഹോദരിയുടെ മക്കളാണ് ഇവരൊക്കെ. കുന്തി ദേവിയുടെ സഹോദരന്റെ മകനാണ് ആര്? ഭഗവാൻ. അപ്പോ ഇവിടെ പറയുന്നത്, പാണ്ഡവരുടെ മാതുലപുത്രനായും ഭ്രാതാവായും മിത്രമായും അഭ്യുതകാംക്ഷിയായും ഉപദേഷ്ടാവായും ദൂതനായും ഹിതകാരിയുമായി വർത്തിക്കുമെങ്കിലും ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്. തന്റെ അഹൈതുകമായ കൃപയാലും ശുദ്ധഭക്തരോടുള്ള പ്രീതിയാലും അദ്ദേഹം എല്ലാവിധ സേവനങ്ങളും ചെയ്യുന്നു. എന്നാൽ പരമപുരുഷൻ എന്ന അദ്ദേഹത്തിന്റെ പദവിക്ക് മാറ്റമൊന്നും വരുന്നു എന്നതിനർത്ഥമില്ല. അദ്ദേഹത്തെ ഒരു സാധാരണ വ്യക്തി എന്ന് ധരിക്കുന്നത് ഘോരമായ അജ്ഞതയാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു അജ്ഞതയാണ്, നമ്മൾ അപരാധമാണ് ഭഗവാൻ ഒരു സാധാരണ വ്യക്തിയായിട്ട് കാണുന്നത്. ഇവിടെ ഭഗവാൻ ഒരു പേര് പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ പദവിക്ക് എല്ലാ സേവനങ്ങളും ചെയ്യുന്നു, പരമപുരുഷൻ എന്ന പദവിക്ക് ഒരു മാറ്റം വരത്തില്ല. അതുകൊണ്ട് ഭഗവാൻ ഒരു പേര് കൂടി ഉണ്ട്. എന്താണ് ആ പേര്? അച്യുതൻ അല്ലെ. ഭഗവാൻ അച്യുതൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഭഗവാന് അച്യുതൻ എന്നുകൂടി പറയും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 21. സർവാത്മനാ സമാദൃശ്യോ ഹൃദയസ്യാനഹംകൃതേ തത്കൃതം അതിവൈഷമ്യം നിരവത്യസ്യ ന ക്വചിത്.
സർവാത്മനാ സമാദൃശ്യോ ഹൃദയസ്യാനഹം കൃതേ തത്കൃതം മതിവൈഷമ്യം നിരവധ്യസ്യ ന ക്വചിത്. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവാത്മന ഏവരുടെയും അന്തരംഗസ്ഥനായവനെ സംബന്ധിച്ച, സമദൃശ്യ ഏവരോടും സമമായി കരുണയുള്ളവനെ സംബന്ധിച്ച, ഹി നിശ്ചയമായും, അദ്വയസ്യ നിരപേക്ഷന്റെ, അനഹം കൃതേ മിഥ്യാഹങ്കാരത്താലുള്ള എല്ലാ ഭൗതിക അടയാളങ്ങളിൽ നിന്നും സ്വതന്ത്രനായ, തത്കൃതം സർവ്വതും അദ്ദേഹത്താൽ നിറവേറ്റപ്പെടുന്നു, മതി അവബോധം, വൈഷമ്യം വേർതിരിക്കൽ, നിരവധ്യസ്യ സർവബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രനായ, ന ഒരിക്കലും ഇല്ല, ക്വചിത് ഏത് അവസ്ഥയിലും. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷനാകയാൽ ഭഗവാൻ ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. അദ്ദേഹം ഏവരിലും ഒരുപോലെ കൃപയുള്ളവനും വേർതിരിച്ചു കാണുന്ന മിഥ്യാബോധത്തിൽ നിന്നും സ്വതന്ത്രനുമാകുന്നു. ആകയാൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെല്ലാം തന്നെ ഭൗതിക ലഹരിയിൽ നിന്നും മുക്തമാണ്. അദ്ദേഹം സന്തുലിതനാണ്. ഇവിടെ ഭഗവാനെ കുറിച്ച് പറയുന്നത് എന്താണ്? നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷനാകിയാൽ ഭഗവാൻ എങ്ങനെയാണ്? നിരപേക്ഷനാണ്. നിരപേക്ഷൻ എന്ന് വെച്ചാൽ എന്താണ്? ഒന്നിനെയും ആശ്രയിക്കാത്തവനാണ് ഭഗവാൻ, അല്ലെ? എല്ലാവരും ഭഗവാനെ ആശ്രയിക്കുന്നവരാണ്, ഭഗവാൻ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷനാകിയാൽ ഭഗവാൻ ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട് പരമാത്മാവായിട്ട്. അദ്ദേഹം ഏവരിലും ഒരുപോലെ കൃപയുള്ളവനും വേർതിരിച്ചു കാണുന്ന മിഥ്യാബോധത്തിൽ നിന്നും സ്വതന്ത്രനുമാകുന്നു. അപ്പൊ ഭഗവാൻ എന്തില്ല? മിഥ്യാബോധമില്ല. മിഥ്യാബോധം എന്ന് വെച്ചാൽ എന്താണ്? ഫോൾസ് ഈഗോ, അതായത് തെറ്റിദ്ധരിക്കാണ്. താൻ യഥാർത്ഥത്തില് നമ്മൾ എന്താണോ അതല്ലാത്ത ഒന്നാണെന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ്? നമ്മൾ ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. പക്ഷെ നമ്മൾ എന്താണെന്ന് വിചാരിക്കുന്നത്? ഞാൻ ശരീരമാണ്. അപ്പൊ അതാണ് എന്ത് പറയുന്നത്? മിഥ്യാബോധം. അപ്പൊ നമ്മളുടെ പ്രോബ്ലം എന്താണ്? നമുക്ക് ആ മിഥ്യാബോധത്തിലാണ് നമ്മൾ. പക്ഷെ ഭഗവാൻ ആ മിഥ്യാബോധത്തിൽ നിന്നും സ്വതന്ത്രനാണ്. ആകയാൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെല്ലാം തന്നെ ഭൗതിക ലഹരിയിൽ നിന്നും മുക്തനാണ്. അദ്ദേഹം സന്തുലിതനാണ്. അപ്പൊ ഭഗവാൻ ബാലൻസ് ചെയ്ത് പോകുന്നതാണ്, അല്ലെ? ഭഗവാൻ എന്തില്ല? ഭഗവാൻ എപ്പോഴും സന്തുലിതനായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മളെ പോലെയല്ല, നമ്മള് മിഥ്യാബോധത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിൽ എന്താണ്? ഞാൻ ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ? ഞാൻ ഇന്ന ആളാണ്. നമ്മള് ശരീരമല്ല, ആത്മാവാണെന്നുള്ളൊരു ബോധം നമുക്കില്ല. ഭഗവാൻ പക്ഷെ എങ്ങനെയാണ്? ആ മിഥ്യാബോധത്തിൽ നിന്നും സ്വതന്ത്രനുമാണ്, നിരപേക്ഷനുമാണ് ഭഗവാൻ. നമ്മളെങ്ങനെയാണ്? നിരപേക്ഷനല്ല, നമ്മൾ ആശ്രയിച്ചിരിക്കുന്നവരാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാൻ നിരപേക്ഷൻ അഥവാ പരിപൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും യാതൊന്നും വിഭിന്നമല്ല. അദ്ദേഹം കൈവല്യനാകുന്നു. എല്ലാം കൈവരിച്ചവരാണ് ഭഗവാൻ. ഭഗവാനിൽ നിന്നൊന്നും ഭിന്നമായിട്ടുള്ളതല്ല. അതായത് ഭഗവാനെ കൂടാതെ യാതൊന്നുമില്ല. സർവ്വതും ഏവരും അദ്ദേഹത്തിന്റെ ശക്തിയുടെ ആവിഷ്കാരങ്ങളാകുന്നു. അപ്പൊ എല്ലാതും ഭഗവാന്റെ തന്നെയാണ്. എല്ലാവരും ഭഗവാന്റെ ശക്തിയുടെ ആവിഷ്കാരണങ്ങളാണ്. എല്ലാതും ഭഗവാന്റെ ശക്തിയുടെ ആവിഷ്കരണങ്ങളാണ്. അപ്രകാരം സൂര്യപ്രകാശം ഉള്ളിടത്തെല്ലാം സൂര്യൻ ഉണ്ടെന്നതുപോലെ അദ്ദേഹത്തിന്റെ ശക്തിയാൽ അതിൽ നിന്നും അഭിന്നനായി അദ്ദേഹം എവിടെയും സ്ഥിതി ചെയ്യുന്നു. ഇപ്പൊ സൂര്യപ്രകാശം ഉള്ളിടത്തെല്ലാം എന്തുണ്ട്? സൂര്യൻ ഉണ്ടെന്ന് പറയുന്നത് പോലെ ഭഗവാന്റെ ശക്തി കൊണ്ട് അതിൽ നിന്നും അഭിന്നനായിട്ട് എല്ലായിടവും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. ഓരോ ഇഞ്ച് സൂര്യരശ്മികളിലും ഓരോ സൂര്യരശ്മിയുടെയും താന്മാർത്തിക അണുവിലും സൂര്യനെ തിരിച്ചറിയാൻ സാധിക്കുന്നു. അതുപോലെ ഭഗവാൻ അദ്ദേഹത്തിന്റെ വിവിധ ശക്തികളാൽ വിസ്തരിക്കുന്നു. അപ്പോ ഓരോ സൂര്യരശ്മികളിലും നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഓരോ തന്മാത്ര അണുവിലും സൂര്യനുണ്ടെന്നും തിരിച്ചറിയാൻ സാധിക്കുന്നത് പോലെ ഭഗവാന്റെ വിവിധ ശക്തികളാൽ ഭഗവാൻ വിസ്തരിക്കുന്നു. അദ്ദേഹം പരമാത്മാവായി എല്ലാവരിലും മാർഗദർശിയായി സ്ഥിതി ചെയ്യുന്നു. അതിനാൽ അദ്ദേഹം മുമ്പേ തന്നെ സർവ ജീവാത്മാക്കളുടെയും സാരഥിയും ഉപദേഷ്ടാവുമാകുന്നു. അപ്പൊ ഭഗവാൻ എല്ലാവർക്കും വേണ്ട നിർദ്ദേശങ്ങൾ പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്നുണ്ട്. പരമാത്മാവായിട്ടിരിക്കുന്നത് മാത്രമല്ല അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് വേണ്ട
നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുന്നു. നമ്മളുടെ സാരഥിയാണ് ഭഗവാൻ എന്ന് പറയാം. നമുക്ക് വേണ്ട ഉപദേശങ്ങളും ഉപദേഷ്ടാവായിട്ട് നമ്മുടെ ഉള്ളില് മേൽനോട്ടക്കാരനായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മള് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലോ, ഉപദേഷ്ട എന്താന്ന് പറഞ്ഞ ശ്ലോകം പറയുന്നുണ്ട്. ഭഗവാൻ നമ്മുടെ ഉള്ളില് മേൽനോട്ടക്കാരനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ജീവാത്മാക്കളുടെ ഈ സാരഥിയും ഉപദേഷ്ടാവുമാണ് ഭഗവാൻ. ആകയാൽ അർജുനന്റെ സാരഥിയായി ഭഗവാൻ സ്വയം പ്രത്യക്ഷപ്പെടുമ്പോഴും അദ്ദേഹത്തിന്റെ ഉദാത്തമായ പദവിക്ക് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. അപ്പൊ അങ്ങനെ ഭഗവാൻ അർജുനന്റെ സാരഥിയായിട്ട് സ്വയം പ്രത്യക്ഷപ്പെടുമ്പോഴും എന്ത് സംഭവിക്കുന്നില്ല? ഭഗവാന്റെ ആ പദവിക്ക് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. ഭക്തിയുടെ സേവനത്തിന്റെ ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ഭഗവാൻ സാരഥിയായും ദൂതനായും ഒക്കെ വർത്തിക്കുന്നത്. ഇപ്പൊ ഭഗവാൻ ഇവിടെ അർജുനന്റെ സാരഥിയായിട്ട് വരുന്നത് എന്തുകൊണ്ടാണ്? ഭക്തിയുടെ സേവനത്തിന്റെ ശക്തി ഒന്നുകൊണ്ട് മാത്രം. കാരണം ഭക്തിയുടെ സേവനം കൊണ്ട് ഭഗവാനെ വിലക്കി മേടിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നില്ല. ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. ഭക്തിയുടെ സേവനം കൊണ്ട് ഭഗവാനെ വിലക്കി മേടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനന്റെ കൂടെ, പാണ്ഡവരുടെ കൂടെ ഭഗവാൻ ഉണ്ടായതിന്റെ കാരണം എന്താണ്? അവരുടെ ആ ഭക്തി കൊണ്ട് മാത്രമാണ് ഭഗവാൻ അവരുടെ സാരഥിയായിട്ടും ദൂതനായിട്ടും ഒക്കെ വർത്തിക്കുന്നത്. ഭഗവാൻ പൂർണ്ണമായും അതീന്ദ്രിയ വ്യക്തിത്വമായതുകൊണ്ട് അദ്ദേഹത്തിന് ഭൗതിക ജീവിത ധാരണകളുമായി യാതൊരു ബന്ധവുമില്ല. ശരിക്കും ഭഗവാൻ എങ്ങനെയാണ്? അതീന്ദ്രിയ വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭൗതിക ജീവിത ധാരണകളുമായി യാതൊരു ബന്ധവുമില്ല. അതിനാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾക്ക് ഉത്തമ അധമ ഭേദങ്ങളില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ പ്രവർത്തികൾക്ക് ഉത്തമ പ്രവർത്തി അല്ലെങ്കിൽ അധമ പ്രവർത്തി എന്നുള്ള ഒരു ഭേദങ്ങള് വരുന്നില്ല. സ്വയം നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷനാകിയാൽ അദ്ദേഹത്തിന് മിഥ്യാഹങ്കാരമില്ല. പിന്നെ അദ്ദേഹത്തിന് എന്തുമില്ല? മിഥ്യാഹങ്കാരം ഭഗവാനില്ല. അതുകൊണ്ട് തന്നെ തന്നിൽ നിന്നും ഭിന്നമായ ഒന്നുമായും അദ്ദേഹം സ്വയം അടയാളപ്പെടുത്തുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നിൽ നിന്ന് ഭിന്നമായ ഒന്നുമായിട്ടും അദ്ദേഹം സ്വയം അടയാളപ്പെടുത്തില്ല. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് ഭിന്നമായിട്ടുള്ളത് എന്തായാലും അതുമായിട്ട് അദ്ദേഹം സ്വയം അടയാളപ്പെടുത്തുന്നില്ല. അഹങ്കാരത്തിന്റെ ഭൗതിക സങ്കല്പം അദ്ദേഹത്തിൽ സന്തുലിതമാണ്. അഹങ്കാരത്തിന്റെ ആ ഭൗതികമായ സങ്കല്പം അദ്ദേഹത്തില് സന്തുലിതമാണ്. ആകയാൽ തന്റെ ശുദ്ധ ഭക്തന്റെ സാരഥിയായി വർത്തിക്കുന്നതിൽ അദ്ദേഹത്തിന് അപകർഷത അനുഭവപ്പെടുന്നില്ല. അപ്പൊ ആ ഞാനെന്ന ഭാവം നമ്മൾ പറഞ്ഞ മിഥ്യാഹങ്കാരം എന്ന് വെച്ചാൽ എന്താണ്? തെറ്റിദ്ധരിക്കുക. അതായത് യഥാർത്ഥത്തിൽ നമ്മൾ ആരാണോ അത് അല്ലാത്ത ഒന്നാണെന്ന് പറയുന്നത്. അതാണ് എന്ത് പറയുന്നത്? മിഥ്യാഹംഭാവം. അതുണ്ടെങ്കിലാണ് നമുക്ക് എന്ത് ഞാൻ എന്നൊരു ഭാവം നമുക്ക് വരുന്നത്. അപ്പൊ അതില്ല എങ്കിൽ പിന്നെന്താണ്? ശുദ്ധ ഭക്തന്റെ സാരഥിയായി വർത്തിക്കുന്നതിൽ അദ്ദേഹത്തിന് അപകർഷത അനുഭവപ്പെടുന്നില്ല. അതില്ലാത്തത് കൊണ്ട് ഭഗവാൻ എന്തില്ല? ഭഗവാൻ ഒരു അപകർഷത അനുഭവപ്പെടുന്നില്ല. അവിടെ വാത്സല്യനിധിയായ ഭഗവാനിൽ നിന്നും സേവനം പ്രാപ്തമാക്കാൻ പരിശുദ്ധ ഭഗവത് ഭക്തന് മാത്രമേ കഴിയൂ എന്നത് ശുദ്ധ ഭക്തന്റെ മഹിമയാണ്. അപ്പൊ ഭഗവാനിൽ നിന്നും സേവനം പ്രാപ്തമാക്കാൻ ആർക്കും മാത്രമേ സാധിക്കുള്ളൂ? ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. കാരണം ഭഗവാൻ, നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനിൽ നിന്ന് ഭക്തി കിട്ടാനാണ് പ്രയാസം. കാരണം ആ ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ വിലക്കി മേടിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ആ ഭക്തന് സാധിക്കും. അതുകൊണ്ട് ഭഗവാനിൽ നിന്ന് ഭക്തി കിട്ടാനായിട്ട് പാടാന്ന് പറയാം. അപ്പൊ ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും വിലക്കി വാങ്ങുന്നതാണ്. ഭഗവാനെ ആകർഷിക്കുന്നതാണ് ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനത്തിന്റെ ഗുണങ്ങളില് ഒരെണ്ണം പറയുന്ന 6ാമത്തെ ഗുണം പറയുന്നതാണ് ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. കാരണം അത് ആരുടെ നിയന്ത്രണത്തിലാണ്? രാധാറാണിയുടെ നിയന്ത്രണത്തിലുള്ളതാണ്. ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് ഭക്തിയുടെ സേവനം. അതുകൊണ്ട് വളരെ ദുർലഭമായിട്ട് മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുന്നുള്ളൂ. അപ്പൊ ഒരു ശുദ്ധ ഭക്തന്റെ മഹിമയാണ് ആ ഭക്തിയുടെ സേവനം കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? ആ ഭക്തന് സേവനം ചെയ്തു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 22. തഥാപേകാന്ത ഭക്തേഷു പശ്യ പൂപാനുകമ്പിതം യന്മേസും തച്യതാ സാക്ഷാത് കൃഷ്ണോ ദർശനമാഗതഃ. തഥാപേകാന്ത ഭക്തേഷു പശ്യ പൂപാനുകമ്പിതം യന്മേസും തച്യതാ സാക്ഷാത് കൃഷ്ണോ ദർശനമാഗതഃ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ.
സാക്ഷാത് കൃഷ്ണോദർശനം. ഹരേ കൃഷ്ണ. തഥാപി എങ്കിൽ തന്നെയും ഏകാന്ത അചഞ്ചലമായ ഭക്തേഷു ഭക്തർക്ക് പശ്യ ഇവിടെ ദർശിക്കുക. ഭൂപ ഹേ രാജാവേ, അനുകമ്പിതം എത്ര അനുതാപമുള്ള ഏത് കാരണത്താൽ മേ എന്റെ അസുൻ ജീവിതം ത്യജത ത്യജിക്കുന്നു. സാക്ഷാത് പ്രത്യക്ഷമായി കൃഷ്ണ പരമദിവ്യോത്തമ പുരുഷൻ ദർശനം എന്റെ വീക്ഷണത്തിൽ ആഗതഃ ദയാപൂർവം ആഗതനായി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: ഏവരിലും തുല്യ കാരുണ്യവാനാണെങ്കിലും ഞാൻ ജീവൻ ത്യജിക്കാൻ പോകുന്ന ഈ അവസരത്തിൽ അദ്ദേഹം കൃപാപുരസരം എന്റെ മുൻപിൽ ആഗതനായി. എന്തെന്നാൽ ഞാൻ അദ്ദേഹത്തിന്റെ അചഞ്ചലനായ സേവകനാണ്. ഇവിടെ ഭീഷ്മദേവൻ പറയുന്നതാണ് അല്ലെ. ഭീഷ്മാചാര്യൻ എന്താ പറയുന്നത്? ഏവരിലും തുല്യ കാരുണ്യവാനാണെങ്കിലും. അപ്പൊ ഭഗവാൻ എല്ലാവരോടും ഒരേപോലെയാണ്. ഭഗവാൻ ആരോടും എന്തില്ല? പക്ഷാപാതമില്ല. അപ്പൊ കാരുണ്യവാനെങ്കിലും താൻ ജീവൻ ത്യജിക്കാൻ പോകുന്ന ഈ അവസരത്തിൽ ഭഗവാൻ കൃപാപുരസരം എന്റെ മുന്നിൽ ആഗതനായി. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ അചഞ്ചലനായ സേവകനാണ്. അപ്പൊ ഭഗവാന്റെ സേവകനാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? കാരുണ്യം ചൊരിയാണ് ആ ഭക്തന്റെ അടുത്ത്. അപ്പൊ ഭഗവാൻ അതുകൊണ്ട് തന്നെ സ്വയം ഭീഷ്മദേവന്റെ അടുത്തേക്ക് ആഗതനായി എന്ന് പറയാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഏവരോടും സമഭാവന പുലർത്തുന്നവനാണ്. എന്നിരുന്നാലും ഭഗവാനെ മാത്രം സംരക്ഷകനായും നാഥനായും അറിയുന്ന പൂർണ്ണമായും ശരണം പ്രാപിച്ച തന്റെ അചഞ്ചല ഭക്തനോട് അദ്ദേഹം പ്രത്യേക മനച്ചായ്വ് കാണിക്കുന്നു. തന്റെ സംരക്ഷകനായും സുഹൃത്തായും നാഥനായും പരമപുരുഷ ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസം ഉണ്ടായിരിക്കുക എന്നതാണ് ശാശ്വതമായ ജീവിതത്തിന്റെ സ്വാഭാവിക അവസ്ഥ. പരിപൂർണമായ ആശ്രിത അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോഴാണ് ജീവാത്മാവ് അത്യധികം സന്തോഷവാനാകുന്നത്. സർവേശ്വരന്റെ ഇച്ഛാനുസൃതമായി അപ്രകാരമാണ് ജീവസത്തുകളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഏവരുടെയും സമഭാവന പുലർത്തുന്നവനാണ്. അപ്പൊ എല്ലാവരോടും സമഭാവനയോടെയാണ് ഭഗവാൻ നിലനിൽക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അവിടെ എന്തെന്ന് പറയുന്നുണ്ട്? എന്നിരുന്നാലും ഭഗവാനെ മാത്രം സംരക്ഷകനായിട്ടും നാഥനായിട്ടും ഭഗവാൻ മാത്രമാണ് എന്റെ ആകെ ആശ്രയം, ഭഗവാൻ മാത്രമാണ് എന്റെ നാഥൻ, ഭഗവാൻ മാത്രമേ എനിക്ക് സംരക്ഷകനായിട്ടുള്ളൂ എന്ന് പൂർണ്ണമായിട്ടും ഭഗവാനെ മാത്രം ആശ്രയിച്ചിട്ടുകൊണ്ടിരിക്കുന്ന ഭക്തനോട് ഭഗവാൻ എന്തുണ്ട്? ഒരു പ്രത്യേകം ചായ്വ് ഭഗവാൻ കാണിക്കുന്നുണ്ട്. തന്റെ സംരക്ഷകനായിട്ടും സുഹൃത്തായിട്ടും നാഥനായിട്ടും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസം ഉണ്ടായിരിക്കുക എന്നതാണ് ശാശ്വതമായ ജീവിതത്തിന്റെ സ്വാഭാവിക അവസ്ഥ. നമ്മുടെ ജീവിതത്തിന്റെ ശരിയായ അവസ്ഥ അല്ലെങ്കിൽ ശരിയായ ലക്ഷ്യം അല്ലെങ്കിൽ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഫസ്റ്റ് നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, ഭഗവാനിൽ അഭയം തേടാം എന്നുള്ളതാണ്. നമ്മുടെ സംരക്ഷകനാണ്, സുഹൃത്താണ്, നാഥനാണ്. മാത്രമല്ല ഭഗവാനിൽ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കുക. ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ സ്വാഭാവികമായ അവസ്ഥ. പരിപൂർണമായ ആശ്രിതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോഴാണ് ജീവാത്മാവ് അത്യധികം സന്തോഷവാനാകുന്നത്. അപ്പൊ ജീവാത്മാവ് സന്തോഷിക്കുന്നത് എപ്പോഴാണ്? പരിപൂർണമായിട്ടും ആ ഒരു ആശ്രിതാവസ്ഥയിൽ ഭഗവാനിൽ പൂർണ്ണമായിട്ട് നമ്മൾ ശരണാഗതി പ്രാപിക്കുക. നമ്മൾ ശരണം പ്രാപിക്കുമ്പോഴാണ് ആ ജീവാത്മാവിന് അത്യധികം സന്തോഷവാനാകുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അപ്രകാരമാണ് ജീവാത്മാക്കളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ജീവാത്മാക്കളുടെ സൃഷ്ടി വന്നിരിക്കുന്നത്. അപ്പൊ ജീവാത്മാക്കളുടെ ഏറ്റവും പരിപൂർണമായ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് ശരണാഗതി പ്രാപിക്കുക. ഭഗവാന് നമ്മൾ എപ്പോഴാണോ ഭഗവാന്റെ ഒരു ആശ്രിതാവസ്ഥയിൽ നമ്മൾ നിലനിൽക്കാൻ പോകുന്നത് അപ്പോഴാണ് ജീവാത്മാവ് അത്യധികം സന്തോഷിക്കുന്നത്. കാരണം ഭഗവാൻ ഇച്ഛയ്ക്കനുസരിച്ച് അപ്രകാരമാണ് ജീവാത്മാക്കളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിന് വിപരീതമായ പ്രവണതയാണ് അധപതനത്തിന് കാരണം. അപ്പൊ ഇതിന് വിപരീതമായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അധപതനത്തിന് അവിടെ കാരണമാകും. താൻ പൂർണ്ണ സ്വതന്ത്രനാണെന്നും ഭൗതിക പ്രകൃതിയുടെ മേൽ അധീശത്വം സ്ഥാപിക്കാൻ കഴിയുമെന്നും സ്വയം തെറ്റായി അടയാളപ്പെടുത്തുന്നതിലൂടെ അധപതിക്കാനുള്ള പ്രവണത ജീവസത്തുകൾക്കുണ്ട്. എല്ലാ ക്ലേശങ്ങളുടെയും മൂലകാരണം മിഥ്യാഹങ്കാരത്തിലുള്ളതാണ്. പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന ഈ മിഥ്യാബോധത്തെ ഒരുവൻ കൈവെടിയണം. അപ്രകാരം എല്ലാ പരിതസ്ഥിതിയിലും ഭഗവാന്റെ ശ്രദ്ധ കൂടുതൽ ആകർഷിക്കണം. അപ്പൊ ഇതിന് വിപരീതമായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഭഗവാന്റെ ആശ്രയിക്കുക, ശരണാഗതി പ്രാപിക്കുക, അതാണ് നമ്മുടെ ശരിയായ
ലക്ഷ്യം പരിപൂർണത എന്ന് പറയുന്നത്. അതിന് വിപരീതമായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? അധപതനം സംഭവിക്കുന്നത്. താൻ പൂർണ്ണ സ്വതന്ത്രനാണെന്നും ഭൗതിക പ്രകൃതിയുടെ മേല് അധീശത്വം സ്ഥാപിക്കാൻ കഴിയുമെന്നും നമ്മൾ തെറ്റായിട്ട് ധരിക്കുന്നു. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ അധപതനത്തിന് അവിടെ കാരണമാകുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള പ്രവണത ആർക്കുണ്ട്? ജീവാത്മാക്കൾക്ക് ഉണ്ട്. എല്ലാ ക്ലേശങ്ങളുടെയും മൂല കാരണം എന്താണ്? മിഥ്യാഹങ്കാരത്താൽ ഉള്ളതാണ്. അപ്പൊ നമ്മുടെ എല്ലാത്തിനും കാരണം നമ്മുടെ അജ്ഞതയാണ്. ശരിയായ നമ്മുടെ കാരണം നമുക്ക് ഇങ്ങനെ വരുന്നത്, ഈ ക്ലേശങ്ങളും വരുന്നതിന്റെ കാരണം എന്താണ്? അജ്ഞത, മിഥ്യാഹങ്കാരത്താലുള്ളത്. അതായത് ഞാൻ ശരീരമാണ് എന്നുള്ള ധാരണയാണ് നമ്മളെ ഈ തെറ്റായ ഈ പ്രശ്നങ്ങൾക്ക് കാരണം. അജ്ഞത. പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന ഈ മിഥ്യാബോധത്തെ ഒരുവൻ കൈവെടിയണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പരിപൂർണ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞ ഈ മിഥ്യാബോധത്തെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനെ കൈവെടിയണം. അപ്രകാരം എല്ലാ പരിതസ്ഥിതിയിലും ഭഗവാന്റെ ശ്രദ്ധ കൂടുതൽ ആകർഷിക്കണം. അങ്ങനെ നമ്മൾ ഏതൊരു സാഹചര്യത്തിലും എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ശ്രദ്ധ കൂടുതൽ ആകർഷിക്കണം. ഭഗവാനിലേക്ക് കൂടുതൽ നമ്മൾ ആകർഷിക്കുക. അതാണ് നമുക്ക് ഇതിൽ നിന്നും മാറാനുള്ള ഒരു വഴി. ഭഗവാന്റെ അചഞ്ചല ഭക്തനാകയാലാണ് ഭീഷ്മദേവന്റെ മരണശയ്യയ്ക്ക് സമീപം ശ്രീകൃഷ്ണ ഭഗവാൻ ആഗതനായത്. അപ്പൊ ഭഗവാൻ എന്തുകൊണ്ടാണ് ഭീഷ്മാചാര്യന്റെ മരണശയ്യയ്ക്ക് സമീപം വന്നത്? കാരണം ഭഗവാന്റെ അത്ര ഉത്തമനായിട്ടുള്ള ഒരു ഭക്തനാണ് ആര്? ഭീഷ്മാചാര്യർ. ഭഗവാൻ അർജുനന്റെ മാതുലപുത്രനാകിയാൽ അർജുനനെ ശ്രീകൃഷ്ണ ഭഗവാനുമായി കുടുംബപരമായ ബന്ധമുണ്ട്. എന്നാൽ ഭീഷ്മദേവന് അത്തരത്തിലുള്ള യാതൊരു ശാരീരിക സംബന്ധമായ ബന്ധവുമില്ല. ആകയാൽ ആത്മാവുമായുള്ള ഉറ്റ ബന്ധമാണ് ആകർഷത്തിനുള്ള കാരണം. അപ്പൊ ഇവിടെ ഭഗവാനും അർജുനനും തമ്മില്, ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധം മാത്രമല്ല, അവര് തമ്മിൽ അല്ലാത്തൊരു ബന്ധം കൂടിയുണ്ട്. അർജുനന്റെ അച്ഛൻ, ഭഗവാന്റെ അച്ഛന്റെ സഹോദരിയുടെ മകനാണ് അർജുനൻ. അപ്പൊ അവര് തമ്മില് കുടുംബപരമായിട്ടുള്ള ഒരു ബന്ധം കൂടിയുണ്ട്. പക്ഷെ ഭീഷ്മാചാര്യർ തമ്മില് ഭഗവാനും തമ്മിൽ അങ്ങനെ യാതൊരു ബന്ധവും ഇല്ല. എന്ത് ബന്ധം മാത്രമേ ഉള്ളൂ? ആത്മബന്ധം. ആത്മാവുമായിട്ടുള്ള ഒറ്റ ബന്ധമാണ് ഭഗവാനും ഭീഷ്മാചാര്യരും തമ്മിലുള്ള ബന്ധം. അങ്ങനെയാണെങ്കിലും ശരീരവുമായി ബന്ധപ്പെട്ട ബന്ധുത്വം അത്യധികം ഹൃദ്യവും സ്വാഭാവികവുമായതിനാൽ നന്ദ മഹാരാജാവിന്റെ പുത്രനെന്നോ യശോദാസുതനെന്നോ രാധാറാണിയുടെ പ്രിയതമനെന്നോ അഭിസംബോധന ചെയ്യുമ്പോൾ ഭഗവാൻ കൂടുതൽ സന്തുഷ്ടനാകുന്നു. അപ്പോ ഈ ആത്മാവുമായിട്ടുള്ള ഉറ്റ ബന്ധമാണ് ഭഗവാനെ ആകർഷിക്കാനുള്ള കാരണമായ ഒരു ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കാനായിട്ട് ഭഗവാന് ആ ഭക്തനെ ആകർഷിക്കാനുള്ള കാരണം എന്നാണെങ്കിലും ഭഗവാൻ ഇവിടെ എന്തും ഇഷ്ടപ്പെടുന്നുണ്ട്? ശാരീരികമായിട്ടുള്ള ബന്ധുത്വം ഭഗവാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം നന്ദമഹാരാജാവിന്റെ പുത്രനെന്നും യശോദാസുതനെന്നും രാധാറാണിയുടെ പ്രിയതമനെന്നും അഭിസംബോധന ചെയ്യുമ്പോഴും ഭഗവാൻ കൂടുതൽ സന്തുഷ്ടനാകുന്നു. ഭഗവാനുമായുള്ള അന്യോന്യ പ്രേമ ഭക്തിയുടെ സേവനത്തിന്റെ മറ്റൊരു ലക്ഷണമാണ് ഭഗവാനുമായി ശാരീരിക ചർച്ചയാലുള്ള ഈ ബന്ധുത്വം. അപ്പോ ഇവിടെ പറഞ്ഞെന്താണ്? ആത്മാവുമായിട്ടുള്ള ബന്ധം മാത്രമല്ല, ശാരീരിക ബന്ധുത്വം ഭഗവാൻ ഇവിടെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതും ഭഗവാൻ ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാനുമായുള്ള അന്യോന്യ ഈ പ്രേമ ഭക്തിയുടെ സേവനത്തിന്റെ മറ്റൊരു ലക്ഷണമാണ് എന്ത്? ഭഗവാനുമായിട്ടുള്ള ഈ ശാരീരിക ചർച്ചയാലുള്ള ഈ ബന്ധുത്വം എന്ന് പറയുന്നത്. ഈ അതീന്ദ്രിയ രസത്തിന്റെ മാധുര്യത്തെ കുറിച്ച് ബോധവാനാണ് ഭീഷ്മർ. അപ്പൊ ഭീഷ്മാചാര്യർക്ക് എന്തറിയാം? ഭഗവാൻ ഇതും ആസ്വദിക്കുന്നുണ്ടെന്നുള്ളത് ഭീഷ്മാചാര്യർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഭഗവാനെ അദ്ദേഹം എങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്? ആകയാൽ അദ്ദേഹം ഭഗവാനെ നന്ദനന്ദനൻ, യശോദാനന്ദനൻ എന്നിവയ്ക്ക് സദൃശ്യങ്ങളായ വിജയസഖ, പാർത്ഥസഖ എന്നിങ്ങനെ അഭിസംബോധന ചെയ്യാൻ താല്പര്യപ്പെടുന്നു. അപ്പൊ ഭഗവാൻ അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഭീഷ്മാചാര്യര് ഭഗവാൻ എങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്? വിജയസഖ, പാർത്ഥസഖ എന്നിങ്ങനെ അഭിസംബോധന ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ആധികാരിക ഭക്തർ മുഖേന ഭഗവാനെ സമീപിക്കുകയാണ് അതീന്ദ്രിയ മാധുര്യത്തിൽ ഭഗവാനുമായുള്ള നമ്മുടെ ബന്ധം സ്ഥാപിക്കാനുള്ള ഉത്തമ മാർഗം. അപ്പൊ നമ്മൾ ആധികാരിക ഭക്തർ മുഖേന ഭഗവാനെ സമീപിക്കുകയാണ് അതീന്ദ്രിയ മാധുര്യത്തിൽ ഭഗവാനുമായുള്ള നമ്മുടെ ബന്ധം സ്ഥാപിക്കാനുള്ള ഉത്തമ മാർഗം. എന്താ ഇവിടെ പറയുന്നത്? ആധികാരിക ഭക്തർ എന്ന് പറഞ്ഞാല് എന്ന് പറയുന്നത് ആചാര്യന്മാര്, ഗുരുക്കന്മാര് മുഖേന ഭഗവാനെ സമീപിക്കുക എന്നുള്ളതാണ് അതീന്ദ്രിയ മാധുര്യത്തിൽ ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം ഏതാണ്? ഒരു ഗുരുവിന്റെ വഴിയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ സമീപിക്കേണ്ടത്. ഒരിക്കലും നേരിട്ട് ബന്ധം സ്ഥാപിക്കാൻ യത്നിക്കരുത്.
ഒരിക്കലും നമ്മൾ നേരിട്ട് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് യത്നിക്കാൻ പാടില്ല. നമ്മെ ഉചിത പന്ഥാവിലൂടെ നയിക്കാൻ തക്ക സമർത്ഥവും സുതാര്യവുമായ മാധ്യമം നിശ്ചയമായും ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് അവിടെ ഒരു ഗുരുവിലൂടെ മാത്രമേ, പറയുന്നത് എന്താണ് ഇവിടെ, ഗുരുവിലൂടെ മാത്രമേ ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് ഉത്തമമായ മാർഗം എന്നാണ് പറയുന്നത്. ഏറ്റവും ഉത്തമമായ മാർഗം ആ ഗുരുവിലൂടെ, അതീന്ദ്രിയമായിട്ടുള്ള ഒരു ഭക്തൻ മുഖേന, ഒരു ആചാര്യൻ മുഖേനയായിരിക്കണം നമ്മള് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അതാണ് ഏറ്റവും ഉത്തമമായ മാർഗം. ഒരിക്കലും നേരിട്ട് ബന്ധം സ്ഥാപിക്കാൻ യത്നിക്കാൻ പാടില്ല. നമ്മെ ഉചിതമായ പാന്താവിലൂടെ നയിക്കാൻ തക്ക സമർത്ഥവും സുതാര്യവുമായ മാധ്യമം നിശ്ചയമായും ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് നിശ്ചയമായിട്ടും ഒരു മാധ്യമം ഉണ്ടായിരിക്കണം, ഒരു ഗുരു നമുക്കുണ്ടായിരിക്കണം. ആ ഗുരുവിലൂടെ ആയിരിക്കണം നമ്മള് ഭഗവാനെ സമീപിക്കേണ്ടതെന്നാണ് ശ്ലോകത്തില് പറയുന്നത്. എന്തുകൊണ്ടാണ്, അപ്പൊ നമുക്കിവിടെ ചോദ്യം വരാം അല്ലെ, നമുക്ക് ഇപ്പോഴും നല്ല എപ്പോഴും ഉള്ളൊരു സംശയമാണ്, എന്തുകൊണ്ടാണ് ഭഗവാന് നമുക്കൊരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് എന്താ പറയാ സമീപിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമ്മുടെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാര്യം ഹരേ നമ്മുടെ തെളിവേതുള്ള മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഒരു കാര്യം പറയട്ടെ, നമ്മളെ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മളുടെ എന്തുകൊണ്ടാണ് നമ്മള് ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ, അപ്പൊ നമുക്ക് രണ്ട് സംശയമാണല്ലോ, അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ വെറുതെ ആകൂലേ എന്നുള്ളൊരു സംശയം നമുക്ക് നിൽക്കും അല്ലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ സമീപിക്കാൻ സാധിക്കുള്ളൂ, അല്ലാതെ നമ്മള് ബന്ധം സ്ഥാപിക്കാൻ യത്നിക്കരുതെന്നാണ് ഈ എടുത്ത് പറയുന്നത്. ഉചിതമായ പാന്താവിലൂടെ നയിക്കാൻ തക്ക സമർത്ഥവും സുതാര്യവുമായ ഒരു മാധ്യമം നിശ്ചയമായിട്ടും ഉണ്ടായിരിക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ഗുരുവിന്റെ ആവശ്യകതയെ കുറിച്ച് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? കാരണം എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണത്, നമുക്ക് ഗുരുവിനെ ശുദ്ധഭക്തന്മാരല്ലാത്ത ആളുകളിൽ നിന്ന് വിദ്യ സ്വീകരിച്ചാൽ അത് ശരിയായ രീതിയിലാവില്ല ഗൈഡ് ചെയ്യണത്. അവർക്ക് തോന്നിയ രീതിയിൽ അത് മിസ്ഗൈഡും ആയി പോകും. അതല്ല മാതാജി, അത് ഹരേ കൃഷ്ണ മാതാജി, ഒരു ഗുരുവിലൂടെ മാത്രമേ ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നത്, അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടോ അങ്ങനെ ഒരു ചോദ്യം? ഭഗവാനും ഗുരു ഒരുപോലെയാണ്. മാതാജി തന്നെ പറയുന്നത് നല്ലത്. അല്ല, ഞാൻ നിങ്ങളുടെ കൺസെപ്റ്റ് അറിയാൻ വേണ്ടി ചോദിച്ചതാണ് എന്താണെന്ന്. കാരണം നമ്മള് ഇതിൽ വന്നപ്പോ തൊട്ട് കേൾക്കുന്ന ഒരു കാര്യമാണുള്ളത്, ഒരു ഗുരുവിലൂടെ ആയിരിക്കണം നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്, ഒരു ഗുരുവിലൂടെ അല്ലാണ്ട് നമുക്ക് ഇത് അറിയാൻ സാധിക്കില്ല എന്ന് പറയുന്നത്. അതിന് നമ്മൾ കുറച്ച് ഭഗവാനോട് റെക്കമെൻഡ് ചെയ്യാൻ ഒരാൾ വേണം. ഹരേ കൃഷ്ണ. പറയാം മാതാജി പറയാ, ആ സംശയം ഇങ്ങനെ എപ്പോഴും ഉള്ള ഒരു സംശയം അത്. അതുകൊണ്ടാണ് ഞാൻ മനസ്സിലാവുന്നില്ല മാതാജി, മാതാജി മാത്രം പറഞ്ഞു. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ പറയാം, നമ്മൾ പറഞ്ഞ എന്താണ്, ഗുരു നമുക്കൊരു മാധ്യമം ഉണ്ടായിരിക്കണം. നമ്മളെ ലക്ഷ്യം എന്താണ്? എപ്പോഴും ഭഗവാനെ, നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക, ഭഗവത് സേവനം ചെയ്യാന്നുള്ളതാണ് അല്ലെ. അപ്പൊ അതിന് ഫസ്റ്റ് നമുക്ക് പറയുന്നത് ശരിയായിട്ടുള്ളൊരു മാർഗനിർദ്ദേശം നമുക്ക് വേണം. നമ്മൾ സ്വയമാണ് ഭഗവാനിലേക്ക് സാക്ഷാത്കാരം നേടാനായിട്ടുള്ളൊരു യാത്രയാണിത്. ഈശ്വര സാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞാല് വലിയൊരു യാത്രയാണത്. അപ്പൊ ആ യാത്രയിൽ നമുക്ക് പോകുമ്പോ നമുക്ക് വഴി തെറ്റും. നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താണ്, നമുക്ക് എവിടേക്കായാലും നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ നമുക്ക് വഴി തെറ്റും. പക്ഷെ അത് സാക്ഷാത്കരിച്ചൊരു വ്യക്തിയുടെ കൂടെ നമുക്ക് പോകുമ്പോഴോ ശരിയായ വഴിയിലൂടെ നമുക്ക് പോകാൻ സാധിക്കും. ഫസ്റ്റത്തെ കാര്യം നമുക്ക് കാരണം ഈശ്വര സാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മറ്റുള്ള കാര്യങ്ങൾ പോലെ സംഭവമല്ലത്. ഫസ്റ്റ് നമ്മൾ ഭഗവാനെ കാണുന്നില്ല അല്ലെ, നമ്മൾ ഭഗവാനെ കാണുന്നില്ല. നമ്മൾ ആ സാക്ഷാത്കാരത്തിന് നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് അറിയുന്നില്ല, നമ്മൾ അറിയാത്തൊരു കാര്യം, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തുള്ള ഒരു കാര്യത്തിനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വലിയൊരു യാത്രയാണത്. നമ്മൾ വിചാരിക്കുന്ന പോലെ ചെറിയൊരു യാത്രയല്ലത്. ഭക്തിയിലേക്ക് കൂടുതൽ അടുക്കുന്തോറും നമുക്ക് മനസ്സിലാക്കുന്നുണ്ട് അല്ലെ, നമ്മൾ വിചാരിച്ചതല്ല ഭക്തി എന്നുള്ളത് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് ആ ഒരു വഴിയിലേക്ക് കടക്കുമ്പോ
അതിലെന്താണ് നമുക്ക് ശരിയായിട്ട് മാർഗനിർദ്ദേശം നൽകുക. അത് മുന്നേ ശീലിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തിയുടെ നിർദ്ദേശത്തോടെ കൂടിയാണ് നമുക്ക് എന്ത് സാധിക്കുക, ശരിയായ രീതിയിൽ നമുക്ക് ആ സാക്ഷാത്കാര പാതയിലൂടെ പോകാനായിട്ട് സാധിക്കുക. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് നമുക്ക് പറയാം, ശരിയായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം നമുക്ക് കിട്ടണമെങ്കിൽ അത് അനുഭവിച്ച ഒരു വ്യക്തിയിലൂടെ ആയിരിക്കും നമുക്കത് സാധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം. കാരണം അല്ലാതെ നമുക്ക് ആ വഴി നമുക്ക് ഒരിക്കലും കിട്ടില്ല. ഒന്ന്. രണ്ടാമത്തത് നമ്മുടെ ഉള്ളിൽ അഹങ്കാരം. നമുക്ക് എന്താണ്, നമ്മൾ നേരിട്ട് പ്രാപിക്കാൻ ശ്രമിക്കുമ്പോ ഞാൻ ആ ഭഗവാനെ, ഗുരുവിനെ എന്താ പറയാ, ഗുരു ഇല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് എന്ത് ശ്രമിക്കാണ്, ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തില്ല, നമ്മുടെ ഉള്ളിൽ ഒരു അഹങ്കാരമാണ് വരുന്നത്. പക്ഷെ ഒരു ഗുരുവിലൂടെ ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്താണ്, വിനയം വരും. നമുക്ക് ഗുരുവിലൂടെ നമ്മളൊരു വേറൊരു വ്യക്തിയിലൂടെ ചെയ്യുമ്പോൾ നമ്മൾ എന്താ സാധിക്കുന്നത്, നമ്മൾ വിനയത്തോടെ ആയിരിക്കും നമ്മൾ ശ്രമിക്കുന്നത്, അല്ലെ? കാരണം വേറൊരാളുടെ കൂടെ നമ്മൾ ചെയ്യുമ്പോൾ ഗുരുവിന്റെ, അത് നമ്മളെക്കാളും ഉയർന്ന ഒരു വ്യക്തിയാണ്. ഗുരു എന്ന് പറയുന്നത് ഭഗവാന് തുല്യനാണ്, ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് വരും, വിനയഭാവം വരും. ഭക്തിക്ക് ഏറ്റവും അത്യാവശ്യം എന്താണ്, വിനയം. ഭക്തിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് വിനയമാണ്. അപ്പോ എനിക്ക് സാധിക്കും, എനിക്ക് ചെയ്യാം എന്ന് ഉള്ളൊരു ഭാവം നമ്മളിൽ ഉള്ളില് ഉണ്ടാകും. അഹങ്കാരം അത് ഇല്ലാതാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, നമുക്ക് അവിടെ നമ്മളെക്കാളും ഉയർന്നൊരു വ്യക്തി നമുക്ക് അവിടെ ആവശ്യമാണ്. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് വരും, അവിടെ വിനയം വരും. ആ വിനയമാണ് ഭക്തിയുടെ അടിസ്ഥാനം. അപ്പൊ 2 പോയിന്റ് നമ്മളിപ്പോ പറഞ്ഞു. ഒന്നാമത്തത് നമുക്ക് ശരിയായൊരു മാർഗനിർദ്ദേശം നൽകാനായിട്ട്. കാരണം എന്താണ്, ആ ആത്മസാക്ഷാത്കാരത്തിന്റെ വഴി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് നടക്കുന്നില്ല. സാക്ഷാത്കാരത്തിന് കുറേ സമയം വേണം നമുക്ക്. അപ്പൊ അതിന് നമുക്ക് അത് അനുഭവിച്ചറിഞ്ഞ സത്യത്തെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ വഴി തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തത് നമ്മുടെ അഹങ്കാരം. നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താണ്, ഞാൻ എന്നൊരു ഭാവം, എനിക്ക് സാധിക്കും ഭഗവാനെ പ്രാപിക്കാനായിട്ട്. പക്ഷെ നമുക്ക് ആ ഗുരുവിലൂടെ പോകുമ്പോ നമുക്ക് എന്ത് ഭാവമായിട്ട് മാറും, വിനയഭാവമായിട്ട് മാറും. കാരണം ഭക്തിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് വിനയമാണ്. പിന്നെ മൂന്നാമത്തത് നമ്മുടെ അറിവിന്റെ കുറവ്, അജ്ഞത. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം, ഇപ്പൊ നമുക്ക് സൂര്യനെ, നമ്മൾ ഉദിച്ചു വരുന്ന സൂര്യൻ, അല്ലെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ആ സൂര്യന്റെ നോക്കിക്കഴിഞ്ഞാല് നമ്മളെ കണ്ണ് പെട്ടെന്ന് നമുക്ക് എന്താ സംഭവിക്കുക, നമ്മളെ കണ്ണിന് തന്നെ ദോഷാന്ന് പറയാം, അല്ലെ? നമുക്ക് ആ സൂര്യനെ ഭയങ്കരമായിട്ട് നമ്മൾ തേജസ്സുള്ള സൂര്യനെ നോക്കിക്കഴിഞ്ഞാല്, അപ്പൊ ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യനേക്കാളും തേജസ്സുള്ളവനാ ഭഗവാൻ. ഭഗവാൻ എങ്ങനെയാണ്, സൂര്യനേക്കാളും ശക്തിയുള്ളവനല്ലേ ഭഗവാൻ. ആ ഭഗവാനെ നമുക്ക് നേരിട്ട് നോക്കാനുള്ള ശക്തി ആർക്കില്ല, നമുക്കില്ല. നമുക്ക് അപ്പൊ അവിടെ എന്ത് വേണം, ഒരു മാധ്യമം വേണം. നമുക്ക് ഡയറക്റ്റ് ഭഗവാനെ, നമ്മളെ കാഴ്ച അതിനുള്ളതില്ല, നമ്മളെ കാഴ്ച നഷ്ടപ്പെട്ടു പോകും. അപ്പൊ നമ്മളെ മുന്നിൽ പെട്ടെന്ന് തന്നെ ഭഗവാൻ വന്നു നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞു അതോടുകൂടി. കാരണം നമുക്കത് നോക്കാനുള്ള ശക്തി പോലും നമുക്കില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങള് അങ്ങനെയുള്ളതാണ്. നമുക്ക് നമ്മുടെ പരിശുദ്ധരല്ലാത്തത് കൊണ്ട് നമുക്കതിന് സാധിക്കുന്നില്ല. അപ്പൊ അവിടെ നമുക്ക് എന്ത് വേണം, നമുക്ക് അവിടെ ഒരു ഫിൽട്ടർ വേണം, ഒരു മാധ്യമം വേണം. അത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ, ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട്, അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് മൂന്നാമത്തെ നമുക്ക് എന്താണ്, നമ്മുടെ അറിവിന്റെ കുറവാണ്. അപ്പൊ നമുക്ക് ആ ഒരു അവസ്ഥ അങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്ക് എന്ത് വേണം, അവിടെ ഒരു മാധ്യമം നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ നമ്മുടെ സനാതന ധർമ്മം അനുസരിച്ച് നമുക്ക് അറിവ് പകർന്നു തരുന്നത് ആരിലൂടെ ആയിരിക്കണം, ആ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ, ആ ബന്ധത്തിലൂടെയാണ്. നമ്മുടെ സനാതന ധർമ്മത്തില് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ പരമ്പര തന്നെ അങ്ങനെയാണ് പറയുന്നത്. നമ്മുടെ പാരമ്പര്യത്തിൽ പറയുന്നത് ആ സനാതന ധർമ്മത്തില് ആ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മൾ എല്ലാ അറിവുകളും നേടേണ്ടത്. ഏറ്റവും വലിയ അറിവ് എന്താണ്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ്. അപ്പൊ ആ പകർന്നു തരുന്ന എല്ലാതും, ആ മന്ത്രങ്ങളായാലും ഈ അറിവുകളായാലും എല്ലാതും നമുക്ക് വേഗത്തിൽ കിട്ടണമെങ്കിൽ അവിടെ നമുക്ക് ആരുടെ സഹായം വേണം, ഗുരുവിന്റെ സഹായം വേണം. ഗുരുവിന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ ഗുരുവിലൂടെ അല്ലാതെ നമുക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാനും അറിയാനും സാധിക്കില്ല എന്നുള്ളത് ഇപ്പൊ നമുക്ക് 4 കാരണങ്ങളായിട്ട് നമുക്ക് വേണമെച്ചാൽ പറയാം. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞ പോയിന്റ്, നമ്മൾ എന്താ ഒന്നാമത്തെ പറഞ്ഞത്, ശരിയായ രീതിയിൽ ശരിയായ മാർഗനിർദ്ദേശം ഗുരുവിലൂടെ കിട്ടും. രണ്ടാമത്തത് നമ്മുടെ അഹങ്കാരം മാറി വിനയം വരും എന്ന് പറഞ്ഞു. മൂന്നാമത്തത് നമ്മൾ പറഞ്ഞു ശരിയായിട്ടുള്ള നമ്മുടെ അറിവിന്റെ കുറവ് മാറിയിട്ട് ഉള്ളത് കൊണ്ട് നമ്മുടെ പാരമ്പര്യം, അതായത് സനാതന ധർമ്മത്തിൽ, നമ്മുടെ ധർമ്മത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്, നമ്മളെ ഒരു പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മൾ എന്ത് നേടേണ്ടത്, ഈ അറിവ് നേടേണ്ടത്. ഏറ്റവും വലിയ അറിവ് ഭഗവാനെ കുറിച്ചുള്ളതാണ്. അപ്പൊ അത് നേടണമെങ്കിൽ നമുക്ക് ആര് വേണം, ഒരു ഗുരു വേണം. അത് നമ്മുടെ
ധർമ്മത്തിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ അങ്ങനെയാണ് നമ്മള്. അപ്പൊ അങ്ങനെ ചെയ്താൽ, അതുകൊണ്ടാണ് നമുക്കൊരു ഗുരുവിന്റെ ആവശ്യകതയെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇസ്കോണില് നമ്മൾ ഇതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് വെച്ചാൽ, കലിയുഗത്തിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? നമുക്ക് കലിയുഗത്തില് നാമം ജപിക്കുമ്പോ ഒരു ഗുരുവിൽ നിന്ന് ഹരിനാമ ദീക്ഷ സ്വീകരിച്ച്, നമ്മൾ ഹരിനാമ ദീക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം, ആ മന്ത്രമാണ് ഗുരു നമുക്ക് ദീക്ഷയായിട്ട് തരുന്നത്. അപ്പൊ ഗുരു ചൊല്ലിത്തരുന്ന മന്ത്രം നമ്മൾ ചൊല്ലുമ്പോ ആ മന്ത്രത്തിന് കുറച്ചും കൂടി ഒരു പവർഫുൾ നമുക്ക് ഫീൽ ചെയ്യും, അല്ലെ? അതുകൊണ്ടാണ് ഹരിനാമ ദീക്ഷയ്ക്ക് ഇസ്കോണിൽ പ്രാധാന്യം കൊടുക്കുന്നതിന്റെ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കലിയുഗത്തില് നാമജപത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഒരു ഗുരു ചൊല്ലിത്തന്ന് പിന്നെ നമ്മളത് ചൊല്ലുമ്പോ എന്താണ്, ആ ഗുരുവിന്റെ കാരുണ്യം നമുക്ക് എപ്പോഴും ഉണ്ടാവും. നമ്മൾ എപ്പോഴും നാമം ജപിക്കുമ്പോ ഗുരുവിന്റെ പ്രണാമ മന്ത്രം കൂടി ചൊല്ലിയിട്ടാ ചൊല്ലുന്നത്. എന്തുകൊണ്ടാണ്? കാരണം ഗുരുവിന്റെയും കൂടി കാരുണ്യം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മള് എപ്പോഴും ഒരു ഗുരുവിലൂടെ ആയിരിക്കണം ഭഗവാനെ അറിയാനായിട്ട് എന്ന് പറയുന്നത്. കാരണം നമ്മള് ചിന്തിക്കുന്നതിന്റെ, നമ്മളെ കണ്ണെത്താ ദൂരത്ത് അപ്പുറത്താണ് ഭഗവാൻ. നമുക്ക് ഒരിക്കലും അചിന്ത്യനാണ് ഭഗവാൻ, അല്ലെ? അത് മനസ്സിലാക്കണമെങ്കിൽ അത്രയും ശുദ്ധരായിട്ടുള്ള ഭക്തന്മാരുടെ സാന്നിധ്യം അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹം കൊണ്ടേ, കാരുണ്യം കൊണ്ടേ നമുക്ക് നടക്കുള്ളൂ. സംശയം മാറും എല്ലാവരും. അപ്പൊ ഗുരുവിനെ കൂടെ വേണം എന്ന് പറയുന്നതിന്റെ കാരണം എന്താന്നുള്ളത് മനസ്സിലായി. ഹരേ കൃഷ്ണ.